ഹായ്, ഗുഡ് മോർണിംഗ് എവരിബഡി. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റി ചമ്മന്തിപ്പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യമായി ഞാൻ എടുത്തിരിക്കുന്നത് 3 തേങ്ങ തിരുമ്മിയതാണ്. അപ്പോൾ ആ തേങ്ങ നമുക്ക് ഒരു വലിയ ചീനച്ചട്ടിയിലോ ഉരുളിയിലോ ഇടാം. ഞാനൊരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ ഇങ്ങനെ ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക്, അതുപോലെ ഒരു പിടി മല്ലി, ഒരു പിടി കുരുമുളക്, ഇത്രയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. വീണ്ടും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ ഇടുന്നത് കരിവേപ്പില ഊരിയിടുക. പിന്നീട് കറിവേപ്പില എത്ര ഇട്ടാലും നല്ല ടേസ്റ്റ് കൂടും. അതുപോലെ ഒരു പ്ലേറ്റ് ഉള്ളി, ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും കൂടെ കട്ട് ചെയ്ത് ചെറുതായിട്ട് അരച്ചാണ്. ഉള്ളി കൂടുന്തോറും നമുക്കറിയാം നല്ല ടേസ്റ്റ് ആകുന്നു. അപ്പോൾ ഉള്ളി ഇടുക. വീണ്ടും നമുക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് പനിക്കുറുക്കയുടെ ഇലയും കൂടി ചെറുതായിട്ട് മുറിച്ചിടാം. എല്ലാം കൂടെ ഇട്ട് ഇളക്കാം. ഇത് നല്ലതാണ്, നിങ്ങൾക്കറിയാമല്ലോ, കഫവും ചുമയൊക്കെ മാറും. പുതിനയിലയിൽ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് പനിക്കുറുക്കയുടെ ഇലയും നല്ലതാണ്, പനിയൊന്നും നമുക്ക് വരികയില്ല. ഇതെല്ലാം കൂടെ ഇളക്കാം. ഒരല്പം മഞ്ഞൾ പൊടി കൂടെ ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാം. വേണമെങ്കിൽ ഒരു 3-4 കാന്താരി വീട്ടിലുണ്ടെങ്കിൽ ഇടുക. ഇത് വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ ഇടുന്നു. അത് നല്ല ടേസ്റ്റാണ് ഉണങ്ങി വരുമ്പോൾ. അങ്ങനെ ഇതിനെ അല്പം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒരു തീയിലേക്ക്, നിങ്ങൾക്ക് ഗ്യാസോ വിറക് തീയോ എന്ത് വേണേലും ഇടാം. നമുക്ക് വറക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കണം. വറക്കുമ്പോൾ അടിയിൽ പറ്റാതെ എപ്പോഴും ഇളക്കുക. എന്നിട്ട് ബ്രൗൺ നിറമാകുന്നത് വരെ, നമുക്കറിയാം ചമ്മന്തിപ്പൊടിയുടെ നിറം കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ ഒരുമാതിരി ഒരു ഡീപ്പ് ബ്രൗൺ വരുന്നത് വരെ ഇളക്കി ഇതിനെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അടുപ്പിലേക്ക് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ള തേങ്ങ ഇങ്ങനെ മൂത്ത് വരികയാണ്. ഇത് ചെറിയ തീയിൽ, ഇനിയും തീയൊക്കെ കുറച്ച് ചെറു തീയിൽ നല്ലതുപോലെ ഒന്നും ഇളക്കി ഒരുമാതിരി ചുമപ്പ് നിറം അപ്പോഴത്തേക്ക് വരും. അതുവരെ നമുക്ക് 5 മിനിറ്റ് കൂടെ ഇളക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങ എല്ലാം മൂത്ത് നല്ല ഇതിലുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ്, ഇവിടെ ഞാനൊരു 2 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. ഉപ്പ് കൂടിയാൽ കുഴപ്പമാണ്, അതുകൊണ്ട് ചെറിയ സ്പൂണിനാണ് ഇടുന്നത്. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വേണേൽ നമുക്ക് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഒരു ചെറിയ ഉരുള പുളി, അത് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ചെറുതായിട്ട് ഇടാം. പിഴുപുളിയാണ് ഇടുന്നത്, അതിൻ്റെ രുചിയായിരിക്കും പിഴുപുളിയൊക്കെ ഇടുമ്പോൾ. അതിങ്ങനെ എല്ലായിടത്തും സ്പ്രെഡ് ആകുന്ന പോലെ ഇടുക. എന്നിട്ട് നമുക്ക് ഇനി ഒന്നുകൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക, പൊടിക്കുക. നല്ല അടിപൊളി ചമ്മന്തിയാണ്. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് കോരി വെച്ച് അടച്ച് വയ്ക്കുക. ചെറിയ ഫാമിലിയിലൊക്കെ 1 മാസത്തിൽ കൂടുതൽ ഈ ചമ്മന്തി ഉപയോഗിക്കാം. ചൂടുകാലത്ത് വളരെ നല്ലതാണ്. എല്ലാവരും ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഉണ്ടാക്കുക, കഴിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ, അറിയാൻ വയ്യാത്തവരൊക്കെ പഠിക്കട്ടെ. ഓക്കെ, താങ്ക് യു. നമ്മുടെ ചമ്മന്തി വെച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് ഇടാം. പാത്രത്തിലിട്ടു.
ഇതിൽ ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്തതായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് ഇഞ്ചിയും നമ്മളിത് വറക്കുമ്പോൾ തന്നെ തേങ്ങയിൽ ആഡ് ചെയ്യേണ്ടതാകുന്നു. എല്ലാത്തിനും നല്ല ടേസ്റ്റി സാധനമാണ്. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക, കഴിക്കുക. തണുത്തതിന് ശേഷം ഒരു നല്ല എയർ ടൈറ്റ് പാത്രത്തിൽ ഇട്ട് വയ്ക്കുക. ഓക്കെ.